ഞാനൊരു എഗ്ഗ് കബാബിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. സാധാരണ പൊട്ടാറ്റോ എഗ്ഗ് കബാബാണ് എല്ലാവരും ഉണ്ടാക്കാറ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു എഗ്ഗ് കബാബാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 3 മുട്ടയും 3 പച്ചമുളകും പിന്നെ തേങ്ങയുമാണ്. ഈ തേങ്ങ മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയെ ഇപ്പോൾ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും മാത്രമാണ്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും എടുക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നമുക്ക് ഈ 2 മുട്ടയെടുത്തൊന്ന് പുഴുങ്ങാൻ വെക്കാം. മുട്ട പുഴുങ്ങുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയെ ഒന്ന് അരച്ചെടുക്കണം. ആദ്യം നമുക്ക് പച്ചമുളകിനെ ഒന്ന് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതിയെ ഞാൻ ചിരകിയിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പരുവത്തിലാണ് ഇതുണ്ടാക്കുന്നത്. ഇതൊന്ന് അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങയും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. ഒക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടണം. ഇനി നമ്മുടെ മുട്ട പുഴുങ്ങിയത് ഒന്ന് തൊലിച്ചെടുക്കാം. നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തോലയ്ക്ക് ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയെ ഒന്ന് വെർട്ടിക്കലായിട്ടൊന്ന് കീറിയെടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു കത്തി ഉപയോഗിച്ച് മുട്ടയെ നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ ഇങ്ങനെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ട കൂടി ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ എഗ്ഗ് കബാബൊക്കെ ഉണ്ടാക്കുന്ന ഇതും ഒരു തരത്തിൽ എഗ്ഗ് കബാബ് തന്നെയാണ്. പൊട്ടാറ്റോ അല്ല ഇവിടെ യൂസ് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ തേങ്ങയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്, അതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. ഇനി എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഓരോ പീസ് എടുത്ത് അതിന് മുകളിലായിട്ട് ഈ മഞ്ഞ കരു കാണുന്ന ഭാഗത്ത് നമുക്ക് ഈ ചമ്മന്തി കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കവർ ചെയ്യണം. ഇതുപോലെ ഈ ചമ്മന്തി ഇവിടെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട കബാബിൻ്റെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ
ഇപ്പോൾ 2 മുട്ട കൊണ്ട് ഞാൻ 8 കബാബ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഇനി ഇതിൻ്റെ കവറിങ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് മുട്ടയിലൊന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. എല്ലാ ഭാഗത്തും മുട്ട എത്തുന്ന രീതിയിൽ ഒന്ന് നനച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം. നമുക്കൊരു മുട്ടയുടെ ഷേപ്പിൽ തന്നെ ഏകദേശം ഇത് കിട്ടും. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇതിലിട്ട് മുക്കിയാൽ മതി, ഒഴിച്ച് ഉടഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് മുട്ട മുങ്ങി വന്നെങ്കിലേ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇതിന്മേലൊന്ന് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് അതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മഞ്ഞക്കരു നന്നായിട്ട് കവർ ചെയ്തിട്ടില്ലെങ്കിൽ എണ്ണയിൽ വീഴുമ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചമ്മന്തി കൊണ്ട് മഞ്ഞക്കരു നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട കബാബിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇടുന്ന ന്യൂ അപ്ലോഡ്സുകൾ വേഗത്തിൽ ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ഈ സൈഡും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. താങ്ക് യു ഫോർ വാച്ചിങ്.